ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും PSC ഇൻസ്പയറിൻ്റെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കീബോർഡ്. The front portion of the machine where all the keys are placed is called the keyboard. The front portion of the machine where all keys are placed is called the keyboard. കീസ് എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്ന മെഷീന്റെ ഫ്രണ്ട് പോർഷനാണ് കീബോർഡ്. കീസ് എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്ന മെഷീന്റെ ഫ്രണ്ട് പോർഷനാണ് കീബോർഡ്. There are two kinds of keyboard. There are two kinds of keyboard. രണ്ട് തരത്തിലുള്ള കീബോർഡുകൾ നമുക്ക് കാണാനാകും. ഒന്ന്, യൂണിവേഴ്സൽ സ്റ്റാൻഡേർഡ് കീബോർഡ്. യൂണിവേഴ്സൽ സ്റ്റാൻഡേർഡ് കീബോർഡ് ഓർ QWERTY കീബോർഡ്. യൂണിവേഴ്സൽ സ്റ്റാൻഡേർഡ് കീബോർഡ് ഓർ QWERTY കീബോർഡ്. രണ്ട്, ഐഡിയൽ കീബോർഡ്. All the modern typewriters have only the universal standard keyboard. ഇന്ന് ഉപയോഗിക്കുന്ന എല്ലാ ടൈപ്പ്റൈറ്റേഴ്സും യൂണിവേഴ്സൽ സ്റ്റാൻഡേർഡ് കീബോർഡാണ്. The universal standard keyboard is not arranged in the alphabetical order or ABCD order. The universal standard keyboard is not arranged in the alphabetical order or ABCD order. യൂണിവേഴ്സൽ സ്റ്റാൻഡേർഡ് കീബോർഡിലെ കീസ് ആൽഫബറ്റിക്കൽ ഓർഡറിലല്ല അറേഞ്ച് ചെയ്തിരിക്കുന്നത്. യൂണിവേഴ്സൽ സ്റ്റാൻഡേർഡ് കീബോർഡിലെ കീസ് ആൽഫബറ്റിക്കൽ ഓർഡറിലല്ല അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതായത് ABCD എന്ന ഓർഡറിൽ അല്ല അറേഞ്ച് ചെയ്തിരിക്കുന്നത്. Frequently occurring letters like E, R, T are fixed in the middle of the keyboard to be operated by strong fingers. Frequently occurring letters like E, R, T are fixed in the middle of the keyboard to be operated by strong fingers. എപ്പോഴും ഉപയോഗിക്കുന്ന അക്ഷരങ്ങളായ E, R, T പോലുള്ളവ കീബോർഡിന്റെ നടുവിലായി ഫിക്സ് ചെയ്തിരിക്കുന്നു. എപ്പോഴും ഉപയോഗിക്കുന്ന അക്ഷരങ്ങളായ E, R, T പോലുള്ളവ കീബോർഡിന്റെ നടുവിലായി ഫിക്സ് ചെയ്തിരിക്കുന്നു. ഇവയെ നമുക്ക് നമ്മുടെ സ്ട്രോങ് ഫിംഗേഴ്സ് കൊണ്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ കാണുന്നത് QWERTY ലേഔട്ട് അല്ലെങ്കിൽ യൂണിവേഴ്സൽ സ്റ്റാൻഡേർഡ് കീബോർഡിന്റെ മാതൃകയാണ്. ഇതിൽ നിന്ന് ഏതൊക്കെ വിരലുകൾ ഏതൊക്കെ കീസ് പ്രസ് ചെയ്യാൻ ഉപയോഗിക്കുന്നു എന്ന് വ്യക്തമായി മനസ്സിലാക്കാം. നമ്മളിവിടെ നോക്കുമ്പോൾ നമുക്ക് കീബോർഡിൽ പല നിറങ്ങൾ കാണാൻ സാധിക്കും. ഓരോ നിറങ്ങളും ഓരോ വിരലുകളെ സൂചിപ്പിച്ചിട്ടുണ്ട് താഴത്തെ പിക്ചറിൽ. അതായത് ലെഫ്റ്റ് ഹാൻഡിലെ ലിറ്റിൽ ഫിംഗർ യൂസ് ചെയ്ത് നമുക്ക് 1, Q, A, Z എന്നിവ ടൈപ്പ് ചെയ്യാൻ സാധിക്കും. അതുപോലെ ലെഫ്റ്റ് ഹാൻഡിലെ റിംഗ് ഫിംഗർ യൂസ് ചെയ്ത് 2, W, S, X എന്നിവ നമുക്ക് ടൈപ്പ് ചെയ്യാനും, മിഡിൽ ഫിംഗർ യൂസ് ചെയ്ത് 3, E, D, G എന്നിവയും, ഇൻഡെക്സ് ഫിംഗേഴ്സ് യൂസ് ചെയ്ത് 4, 5, R, T, F, G, V, B എന്നിവയും ടൈപ്പ് ചെയ്യാൻ സാധിക്കും. ഇതുപോലെ റൈറ്റ് ഹാൻഡിലും. ഇത് നല്ലപോലെ പഠിച്ചു വയ്ക്കുക. ഇത് പല എക്സാംസിനും ചോദിച്ചിട്ടുള്ളതാണ്. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്. ഇതിന് റിപ്പീറ്റ് ചോദ്യങ്ങൾ വരാറുണ്ട്. സോ ഇത് നല്ലപോലെ മനഃപ്പാഠമാക്കി തന്നെ പഠിക്കുക. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. According to the strength of the fingers, the other letters are arranged in the keyboard. So the keys are not arranged in the alphabetical order. According to the strength of the fingers, the other letters are arranged in the keyboard. So the keys are not arranged in the alphabetical order. കീബോർഡിൽ കീസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് വിരലുകളുടെ സ്ട്രെങ്തിനനുസരിച്ചാണ്. അതുകൊണ്ട് തന്നെയാണ് QWERTY കീബോർഡിൽ ആൽഫബറ്റിക്കൽ ഓർഡറിൽ കീസ് അറേഞ്ച് ചെയ്യാത്തതും. കീബോർഡിൽ കീസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് വിരലുകളുടെ സ്ട്രെങ്തിന്, അതായത് ബലത്തിനനുസരിച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് QWERTY കീബോർഡിൽ ആൽഫബറ്റിക്കൽ ഓർഡറിൽ കീസ് അറേഞ്ച് ചെയ്യാത്തതും.
The Universal Standard Keyboard came into effect in 1896. ഇന്ന് നമ്മൾ എല്ലാവരും ഉപയോഗിക്കുന്ന യൂണിവേഴ്സൽ സ്റ്റാൻഡേർഡ് കീബോർഡ് അത് ഉപയോഗിക്കാൻ തുടങ്ങിയത് 1896 മുതലാണ്. 1896 മുതലാണ്. ഐഡിയൽ കീബോർഡ് ഈസ് നോട്ട് ഇൻ യൂസ് നൗ. ഐഡിയൽ കീബോർഡ് ഇന്ന് ഉപയോഗിക്കുന്നില്ല. ഐഡിയൽ കീബോർഡ് ഇന്ന് ഉപയോഗിക്കുന്നില്ല. QWERTY layout. Scholz and Glyden typewriters established QWERTY layout for typing the letters in 1874. ഷോൾസ് ആൻഡ് ഗ്ലൈഡൻ ടൈപ്പ്റൈറ്റേഴ്സ് ആണ് 1874 QWERTY ലേഔട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഷോൾസ് ആൻഡ് ഗ്ലൈഡൻ ടൈപ്പ്റൈറ്റേഴ്സ് ആണ് 1874 QWERTY ലേഔട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയത്. QWERTY keyboard was designed to reduce the clashing of type bars. QWERTY layout was designed to reduce the clashing of type bars. QWERTY keyboard type bars means keys. Okay, means keys തമ്മിലുള്ള ക്ലാഷിംഗ് എന്ത് ചെയ്യുന്നു? കുറയ്ക്കുന്നു. QWERTY കീബോർഡ് ടൈപ്പ് ബാസ് അതായത് നമ്മുടെ കീസ് തമ്മിലുള്ള ക്ലാഷിംഗ് എന്ത് ചെയ്യുന്നു? കുറയ്ക്കുന്നു. QWERTY layout has become the de facto of standard for English language typewriters and computer keyboards. QWERTY layout has become the de facto of standard for English language typewriters and computer keyboards. QWERTY layout ആണ് ഇന്ന് എല്ലാ ഇംഗ്ലീഷ് ലാംഗ്വേജ് ടൈപ്പ്റൈറ്റേഴ്സിലും അതുപോലെ കമ്പ്യൂട്ടർ കീബോർഡ്സിലും ഉപയോഗിക്കുന്നത്. QWERTY ലേഔട്ട് ആണ് ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ ഇംഗ്ലീഷ് ലാംഗ്വേജ് ടൈപ്പ്റൈറ്റേഴ്സിലും അതുപോലെ കമ്പ്യൂട്ടർ കീബോർഡ്സിലും ഉപയോഗിക്കുന്നത്. QWERTY keyboard helps to type faster without jamming. QWERTY keyboard helps to type without jamming. QWERTY keyboard നമുക്ക് വേഗത്തിൽ ടൈപ്പ് ചെയ്യാൻ സഹായിക്കുന്നു. ജാമിംഗ് ഒന്നും സംഭവിക്കാതെ, ജാമിംഗ് ഒന്നും ഇല്ലാതെ വളരെ വേഗത്തിൽ ടൈപ്പ് ചെയ്യാൻ നമുക്ക് QWERTY കീബോർഡ് നമ്മളെ സഹായിക്കുന്നു. There are 44 character keys in the keyboard in all typewriters. എല്ലാ ടൈപ്പ്റൈറ്റേഴ്സിലും മുഴുവനായിട്ട് 44 ക്യാരക്ടർ കീസ് ഉണ്ട്. എല്ലാ ടൈപ്പ്റൈറ്റേഴ്സിലും 44 ക്യാരക്ടർ കീസ് നമുക്ക് കാണാനാകും. Each key represents 2 letters, upper case and lower case. ഓരോ കീയും 2 ലെറ്റേഴ്സിനെ സൂചിപ്പിക്കുന്നു, അപ്പർ കേസും ലോവർ കേസും. ഒരു കീയ 2 ലെറ്റേഴ്സിനെ സൂചിപ്പിക്കുന്നു, അപ്പർ കേസും ലോവർ കേസും. There are 9 non-character keys are also found in the typewriter. ക്യാരക്ടർ കീസ് പറഞ്ഞ നമ്മൾ എത്ര? 44 ക്യാരക്ടർ കീസ് 44 പോയിട്ട് ഇനി 9 നോൺ ക്യാരക്ടർ കീസും കൂടെ ഉണ്ട്. എത്ര? 9 നോൺ ക്യാരക്ടർ കീസും കൂടെ ഉണ്ട്. ഈ 9 നോൺ ക്യാരക്ടർ കീസ് അത് നമുക്ക് പഠിക്കാം. ഈ 9 നോൺ ക്യാരക്ടർ കീസിനെ കുറിച്ച് വിശദമായിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? അടുത്ത ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്. അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ആ 9 നോൺ ക്യാരക്ടർ കീസും അവയുടെ ഫങ്ഷൻസും ഇമ്പോർട്ടൻ്റ് ആണ്. സോ അത് നല്ലപോലെ പഠിക്കേണ്ടതാണ്. അതിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. സോ നമുക്ക് ആ കീസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഷിഫ്റ്റ് കീസ്, ഷിഫ്റ്റ് ലോക്ക്, മാർജിൻ റിലീസർ, ബാക്ക് സ്പേസർ, ടാബുലേറ്റർ, റിബൺ പൊസിഷൻ ഇൻഡിക്കേറ്റർ, കീ റിലീസർ, സ്പേസ് ബാർ, പേഴ്സണൽ ടച്ച് ഇൻഡിക്കേറ്റർ. ഏതൊക്കെയാണ് ഒന്നുകൂടെ? ഷിഫ്റ്റ് കീസ്, ഷിഫ്റ്റ് ലോക്ക്, മാർജിൻ റിലീസർ, ബാക്ക് സ്പേസർ, ടാബുലേറ്റർ, റിബൺ പൊസിഷൻ ഇൻഡിക്കേറ്റർ, കീ റിലീസർ, സ്പേസ് ബാർ, പേഴ്സണൽ ടച്ച് ഇൻഡിക്കേറ്റർ. ചിലപ്പോൾ എക്സാമിന് 3 ഓപ്ഷൻ തന്നിട്ട് 3 നോൺ ക്യാരക്ടർ കീസ് തന്നിട്ട് ഒരു ക്യാരക്ടർ കീ ഇവിടെ വെച്ചിട്ട് ചിലപ്പോൾ ചോദിക്കാം. അപ്പോൾ അത് നമുക്ക് കണ്ടുപിടിക്കാൻ ഈസി ആവണമെങ്കിൽ എന്ത് ചെയ്യണം? നല്ലതുപോലെ ഇത് പഠിച്ചിരിക്കണം. സോ ഈ 9 നോൺ ക്യാരക്ടർ കീസും നല്ലതുപോലെ എന്ത് ചെയ്യാം? പഠിക്കുക. അടുത്തതായിട്ട് ഇനി when we operate the character key, the carriage moves 1 degree towards left with making an impression. When we operate the character key, the carriage moves 1 degree towards left with making an impression. നമ്മൾ ക്യാരക്ടർ കീ എപ്പോഴാണോ പ്രസ് ചെയ്യുന്നത് ആ സമയം നമ്മുടെ ക്യാരേജ് 1 ഡിഗ്രി ലെഫ്റ്റിലേക്ക് മാറുന്നു. എങ്ങനെ? ഇംപ്രഷൻ ഉണ്ടാക്കിക്കൊണ്ട്. ഇംപ്രഷൻ ഉണ്ടാക്കിക്കൊണ്ട് 1 ഡിഗ്രി ലെഫ്റ്റിലേക്ക് മാറുന്നു നമ്മൾ ക്യാരക്ടർ കീ പ്രസ് ചെയ്യുമ്പോൾ. ഇനി when we operate non-character key,
the carriage moves 1 degree towards left but not making any impression. അതേസമയം നമ്മൾ നോൺ ക്യാരക്ടർ കീ ആണ് പ്രസ് ചെയ്യുന്നതെങ്കിൽ ആ സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്, 1 ഡിഗ്രി ക്യാരേജ് മാറുന്നുണ്ട്. പക്ഷെ എന്നാൽ ഇംപ്രഷൻ ഒന്നും തന്നെ ഉണ്ടാക്കാതെ 1 ഡിഗ്രി ക്യാരേജ് മൂവ് ചെയ്താൽ അത് നോൺ ക്യാരക്ടർ കീ ആണ്. അതേസമയം ഇംപ്രഷൻ ഉണ്ടാക്കിക്കൊണ്ട് ലെഫ്റ്റിലേക്ക് 1 ഡിഗ്രി മൂവ് ചെയ്താൽ അതൊരു ക്യാരക്ടർ കീ ആണ്. ഓക്കെ, ഇനി അടുത്തത് ഡെഡ് കീ. ഡെഡ് കീ ഈസ് എ കീ വിച്ച് മേക്സ് ആൻ ഇംപ്രഷൻ ബട്ട് നോട്ട് മൂവിംഗ് ദ ക്യാരേജ് ടു മൂവ്. ഇറ്റ് ഈസ് അവൈലബിൾ ഇൻ Tamil and Malayalam typewriters. Dead key is a key which gives an impression but not making the carriage to move. നമ്മൾ ഇത്രയും നേരം പഠിച്ചത് എന്താണ്? ക്യാരേജ് ലെഫ്റ്റിലേക്ക് മൂവ് ചെയ്യുന്നു, 1 ഡിഗ്രി ലെഫ്റ്റിലേക്ക് മൂവ് ചെയ്തുകൊണ്ട് ഇംപ്രഷൻ ഉണ്ടാക്കുന്നു എന്നും പഠിച്ചു, ഇംപ്രഷൻ ഉണ്ടാക്കുന്നില്ല എന്നും പഠിച്ചു. എന്നാൽ ഡെഡ് കീയുടെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഡെഡ് കീ നമുക്ക് ഒരു ഇംപ്രഷൻ തരുന്നുണ്ട്. പക്ഷെ എന്നാൽ ക്യാരേജ് എന്ത് ചെയ്യുന്നില്ല, മൂവ് ചെയ്യുന്നില്ല. ക്യാരേജ് 1 ഡിഗ്രിയോ 2 ഡിഗ്രിയോ 1 ഡിഗ്രി എന്നില്ല മൂവ് ചെയ്യുന്നില്ല. ഡിഗ്രീസ് ഒന്നും, അതായത് 1 ഡിഗ്രി പോലും മൂവ് ചെയ്യാതെ ക്യാരേജ് മൂവ് ചെയ്യുന്നില്ല. പക്ഷെ നമുക്ക് ഇംപ്രഷൻ കിട്ടുന്നുണ്ട്. ഇതാണ് ഡെഡ് കീയുടെ പ്രത്യേകത. ഇനി ഈ ഡെഡ് കീ നമുക്ക് ഇംഗ്ലീഷ് ടൈപ്പ്റൈറ്റേഴ്സിൽ കാണാൻ പറ്റുമോ? ഇല്ല. ഡെഡ് കീസ് എന്തില്ല, ഇംഗ്ലീഷ് ടൈപ്പ്റൈറ്റേഴ്സിനകത്ത് ഇല്ല. ഇനി നമുക്ക് എവിടെ കാണാൻ സാധിക്കുമെന്ന് ചോദിച്ചാല് തമിഴ് ടൈപ്പ്റൈറ്റേഴ്സിലും അതുപോലെ മലയാളം ടൈപ്പ്റൈറ്റേഴ്സിലും എന്തുണ്ട്, ഡെഡ് കീസ് ഉണ്ട്. അപ്പൊ ഡെഡ് കീസ് നമുക്ക് കൂടുതൽ കാണാൻ സാധിക്കുന്നത് എവിടെയാണ്? മലയാളം ടൈപ്പ്റൈറ്റേഴ്സിലും തമിഴ് ടൈപ്പ്റൈറ്റേഴ്സിലും കാണാൻ സാധിക്കും. അടുത്ത N and H are called master keys. These are used to check up alignment. നമ്മുടെ കീബോർഡിലുള്ള QWERTY കീപാഡില് അല്ലെങ്കിൽ QWERTY ലേഔട്ടിലുള്ള എന്നും ഹെച്ചും ആൽഫബറ്റ്സ് അവ രണ്ടും മാസ്റ്റർ കീസ് ആണ്. മാസ്റ്റർ കീസ് ആണ്. ഇവ ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം, അലൈൻമെന്റ് ചെക്ക് ചെയ്യാം. നമുക്ക് എന്ത് ചെയ്യാം, അലൈൻമെന്റ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന 2 കീസ് ആണ് എന്നും ഹെച്ചും. ഇവയെ നമ്മൾ വിളിക്കുന്ന പേരാണ് മാസ്റ്റർ കീസ് എന്ന്. എയും സെമികോളനും ദേ ആർ ഗൈഡ് കീസ്. എയും സെമികോളനും എന്താണ്, ഗൈഡ് കീസ് ആണ്. ആൻഡ് ദ 2 ലിറ്റിൽ ഫിംഗേഴ്സ് ആർ കോൾഡ് ഗൈഡ് ഫിംഗേഴ്സ്. ഇനി നമ്മൾ എയും സെമികോളനും നമ്മൾ ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ലെഫ്റ്റ് സൈഡിലെയും റൈറ്റ് സൈഡിലെയും ലിറ്റിൽ ഫിംഗേഴ്സ് ആണ്. ലെഫ്റ്റ് സൈഡിലെയും നമ്മുടെ ലെഫ്റ്റ് ഹാൻഡിന്റെയും റൈറ്റ് ഹാൻഡിന്റെയും ലിറ്റിൽ ഫിംഗേഴ്സ് യൂസ് ചെയ്താണ് നമ്മൾ എയും സെമികോളനും ടൈപ്പ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഗൈഡ് കീസ് പ്രസ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് വിളിക്കുന്നു, ഇവയെ ഗൈഡ് ഫിംഗേഴ്സ്. എന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഫിംഗേഴ്സിന് എന്ത് വിളിക്കാം, ഗൈഡ് ഫിംഗേഴ്സ് എന്ന് വിളിക്കാം. ഇനി അടുത്തത് ASDF ആൻഡ് സെമികോളൻ LKJ ആർ കോൾഡ് ഹോം കീസ്. ASDF ആൻഡ് LKJ ആർ കോൾഡ് ഹോം കീസ്. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. അടുത്ത ക്ലാസ്സിൽ നമുക്ക് നോൺ ക്യാരക്ടർ കീസിനെ കുറിച്ച് ഡിസ്ക്രൈബ് ചെയ്ത് പഠിക്കാം. അത് ഒരുപാട് പഠിക്കാനുണ്ട്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒന്നുകൂടെ പറയുവാണ്, വളരെ ഇമ്പോർട്ടന്റ് ആണത്. ഇനി ഇന്നത്തേത് ക്വസ്റ്റ്യൻ ഓഫ് ദ ഡേ. ഈ ക്വസ്റ്റ്യൻ ആൻസർ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ എന്ത് ചെയ്യുക, കമന്റ് ചെയ്യുക താഴെ. ക്വസ്റ്റ്യൻ ഇതാണ്, വിച്ച് ഈസ് ദ ഡെഡ് കീ in Malayalam typewriter? Which is the dead key in Malayalam typewriter? Underscore, comma, hyphen, Chandrakala. Which is the dead key in Malayalam typewriter? Underscore, comma, hyphen, Chandrakala. ഇതിന്റെ ആൻസർ ഞാൻ നെക്സ്റ്റ് ക്ലാസ്സിന് ഞാൻ പറയുന്നതായിരിക്കും. സോ അറിയുന്നുള്ളവർ എന്ത് ചെയ്യുക, താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.